കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ദീപാവലി സ്പെഷ്യൽ അടിപൊളി ഒരു സ്വീറ്റ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് കുട്ടികൾക്ക് പോലും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അധികം ചേരുവകളൊന്നും തന്നെ ഇല്ല. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവൊന്നും ഞാൻ കറക്റ്റ് പറയുന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു 1.25 കപ്പോളം ഗോതമ്പ് പൊടി ഉണ്ടാവും, അത് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയുടെ ആ ഒരു പച്ച മണമൊക്കെ മാറുന്ന വരെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാവുമല്ലോ, അതുവരേക്കും ഒന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വറുത്തോളൂ കേട്ടോ. അപ്പോൾ കൈ എടുക്കാണ്ട് വറുത്ത് കൊടുത്താൽ മതി, കരിഞ്ഞൊന്നും പോവില്ല. അപ്പോൾ ഞാനൊരു 8 മിനിറ്റോളം വരെ ഞാനിതൊന്ന് വറുത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് നല്ലൊരു മണമൊക്കെ വരുന്നത് വരെ നമുക്ക് വറുത്തതിന് ശേഷം തീ ഓഫ് ചെയ്താൽ മതി. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നന്നായിട്ട് പൊടി ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് പൊടി നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഉരുകി ഒരു ഒറ്റനൂൽ പരുവാകുന്നത് വരെ ഒന്ന് നമുക്ക് നമ്മുടെ കയ്യിലിങ്ങനെ തൊടുമ്പോൾ ഒരു ഒട്ടുന്നൊരു പരുവാകുന്നത് വരെ നമുക്കിതൊന്ന് പാനിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒന്ന് ആയിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തീയൊന്ന് കുറച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് പാൽപ്പൊടി നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്ന് ഒട്ടും നിർബന്ധമില്ല. പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം കുറച്ച് കാഷ്യൂ കിസ്മിസും കൂടി വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലത്തെ എന്തെങ്കിലും ഒരു അച്ചെടുത്തിട്ട്, ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു അച്ചിലേക്ക് നമ്മൾ ഈ പൊടി ഇട്ട് കൊടുത്ത് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഷേപ്പാക്കി എടുത്താൽ കാണാൻ നല്ലൊരു ഭംഗിയുണ്ടാവും. ഇങ്ങനെ ചെയ്യണമെന്ന് ഒട്ടും നിർബന്ധമൊന്നുമില്ല. നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ഇതിലേക്ക് കുറച്ചാണ് ചേർത്തതെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഇളം ചൂടുള്ള പാല് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ നമ്മൾ മോൾഡിലേക്കൊക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുക്കുന്ന സമയത്ത് അത് മാവ് അതിലേക്ക് പിടിക്കുന്നില്ല തോന്നുകയാണെങ്കിൽ ഇളം ചൂടുള്ള പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് നനച്ച് കൊടുത്താൽ മതി. ഈ പൊടി ഇപ്പോൾ നല്ല ഡ്രൈ ആണ്, നന്നായിട്ട് വറുത്തത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഈ പൊടി ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഞാൻ കുറേശ്ശെ അച്ചിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് ഒന്ന് തട്ടി കൊടുത്താൽ മതി, ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ പല ഷേപ്പിലുള്ള മോൾഡ് ഉണ്ട്, ഏത് വേണമെങ്കിലും നമുക്ക് എടുത്തിട്ട് അതിൽ പൊടി നിറച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാണാനൊരു ഭംഗി ഉണ്ടാവും. അപ്പോൾ എല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ വേറൊരു ഷേപ്പിലുള്ള പൂ പോലെ ഒരു ഷേപ്പിലുള്ള ഒരു മോൾഡിലാക്കിയിട്ട് ഒന്നിതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് മാത്രം ഒന്ന് ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ. ബാക്കി മാവ് ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, ഉറപ്പായിട്ടും ഇഷ്ടമാവും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.